എടാ ചാരിറ്റി ഒരു അത്ഭുതമായിട്ട് തോന്നിയത് ഫിറോസ് കുന്നംപറമ്പിൽ എന്ന് പറയുന്ന ആള് നടത്തിയതിന് ശേഷമാണ്. കാരണം എല്ലാവരും പുള്ളി ചെയ്ത നല്ല കാര്യങ്ങളെ അല്ല ശ്രദ്ധിച്ചത്, പുള്ളിയുടെ വളർച്ചയാണ് ശ്രദ്ധിച്ചത്. പുതിയ വീട് മേടിച്ചതും ഇനോവ കാർ മേടിച്ചതും ഫോണ് മേടിച്ചതും അങ്ങനെ പുള്ളിയുടെ വളർച്ച എല്ലാവരും ഭയങ്കരമായിട്ട് ഡീകോഡ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പൊ ഇത് കഴിഞ്ഞ ശേഷം ഒരുപാട് പേര് ഈ ഓൺലൈൻ ചാരിറ്റി എന്ന സംഭവത്തിലേക്ക് വരാൻ തുടങ്ങി. അതുപോലെ തന്നെ കേരളത്തിൽ ആദ്യമായിട്ട് ചാരിറ്റി ഓൺലൈൻ വഴി ചെയ്യാമെന്ന് മലയാളികൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ഒരാളാണ് ഫിറോസ് കുന്നംപറമ്പില്. പുള്ളി ചെയ്യുന്ന വെച്ചാൽ ഒരു രോഗിയുടെ അവിടെ പോയിട്ട് അയാളുടെ സംഭവങ്ങൾ എന്തൊക്കെയാണ് അയാളുടെ പ്രശ്നങ്ങൾ എന്നതിനെ കുറിച്ചൊരു വീഡിയോ എടുത്ത ശേഷം അത് ഫേസ്ബുക്കിലിട്ട് അവരുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരുപാട് ഡൊണേഷൻ അക്കൗണ്ടിലേക്ക് വന്ന് അവർ ആ രോഗിക്ക് സഹായം കിട്ടുന്ന ഒരു ഫോർമാറ്റാണ് നടന്നുകൊണ്ടിരുന്നത്. കാരണം എല്ലാവരും പുള്ളി ചെയ്ത നല്ല കാര്യങ്ങളെ അല്ല ശ്രദ്ധിച്ചത്, പുള്ളിയുടെ വളർച്ചയാണ് ശ്രദ്ധിച്ചത്. പുതിയ വീട് മേടിച്ചതും ഇനോവ കാർ മേടിച്ചതും ഫോണ് മേടിച്ചതും അങ്ങനെ പുള്ളിയുടെ വളർച്ച എല്ലാവരും ഭയങ്കരമായിട്ട് ഡീകോഡ് ചെയ്യാൻ ശ്രമിച്ചു. ഇത് കഴിഞ്ഞ ശേഷം ഒരുപാട് പേര് ഈ ഓൺലൈൻ ചാരിറ്റി എന്ന സംഭവത്തിലേക്ക് വരാൻ തുടങ്ങി. അതുപോലെ തന്നെ കേരളത്തിൽ ആദ്യമായിട്ട് ചാരിറ്റി ഓൺലൈൻ വഴി ചെയ്യാമെന്ന് മലയാളികൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ഒരാളാണ് ഫിറോസ് കുന്നംപറമ്പില്. പുള്ളി ചെയ്യുന്നത് വെച്ചാൽ ഒരു രോഗിയുടെ അവിടെ പോയിട്ട് അയാളുടെ സംഭവങ്ങൾ എന്തൊക്കെയാണ് അയാളുടെ പ്രശ്നങ്ങൾ എന്നതിനെ കുറിച്ചൊരു വീഡിയോ എടുത്ത ശേഷം അത് ഫേസ്ബുക്കിലിട്ട് അവരുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരുപാട് ഡൊണേഷൻ അക്കൗണ്ടിലേക്ക് വന്ന് അവർ ആ രോഗിക്ക് സഹായം കിട്ടുന്ന ഒരു ഫോർമാറ്റാണ് നടന്നുകൊണ്ടിരുന്നത്. പല അസുഖങ്ങളും 28 ലക്ഷവും 50 ലക്ഷവും 1 കോടി രൂപ വരെയൊക്കെയാണ് ചെലവ് വരുന്നത്. ആ ഒരു കാര്യത്തിൽ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. കാരണം നമ്മളൊക്കെ ഞാൻ പോലും പേഴ്സണലി ഒരു 100 രൂപയോ 1000 രൂപയോ ചോദിച്ചാൽ പോലും തരാൻ എല്ലാരും 2-ലും 3-ലും പ്രാവശ്യം ആലോചിക്കും. അവിടെയാണ് ഈ ആള് പറയുമ്പോ അയാളെ വിശ്വസിച്ച ആൾക്കാർ കാശ് കൊടുക്കാൻ തയ്യാറാകുന്നത്. പ്രധാന സംഭവം എന്ന് വെച്ചാൽ ഇന്ന് വന്നിട്ട് പുള്ളിക്ക് ഒഫീഷ്യലി ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജില് ഒരു വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയൊരു ഒരു കട്ടിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിൽ നിന്നും രാജീവ് ഗാന്ധി പുരസ്കാരം, ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതി APJ അബ്ദുൾ കലാം പുരസ്കാരം, മനോരമ ന്യൂസ് ചാനലിലെ സോഷ്യൽ സ്റ്റാർ, അങ്ങനെ കുറച്ച് അവാർഡുകളും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. റെജിൻസി ഇന്റർനാഷണൽ തിയോളജിക്കൽ കോളേജിന്റെ ഡോക്ടറേറ്റ് ആണ് പുള്ളിക്ക് കിട്ടിയത്. അതുകൊണ്ട് ഇനി ഡോക്ടർ ഫിറോസ് കുന്നംപറമ്പിൽ എന്നാണ് പുള്ളി അറിയപ്പെടാൻ പോകുന്നത്. ഈ ഡോക്ടറേറ്റ് കിട്ടുന്നതിന് മുൻപേ തന്നെ പുള്ളി രാഷ്ട്രീയത്തിൽ ഇറങ്ങി MLA ആയിട്ട് മത്സരിക്കാൻ ശ്രമിച്ചു, അവിടെ തോൽവി സംഭവിച്ചു. ചാരിറ്റി നിർത്താൻ പോകുന്നു, ഇനി ഞാൻ ചാരിറ്റി നടത്താൻ താല്പര്യമില്ല, അങ്ങനെ പറഞ്ഞൊരു വീഡിയോ പുള്ളി പബ്ലിഷ് ചെയ്തിരുന്നു. അതേപോലെ തന്നെ ഈ കാലത്ത് ഓൺലൈൻ ചാരിറ്റിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്ന കാര്യങ്ങളെല്ലാം കുറിച്ച് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇവിടെ മാനിക്കേണ്ട കാര്യം, പുള്ളി കാരണം ഒരുപാട് ആൾക്കാർക്ക് നല്ല ചികിത്സ ലഭിക്കാനും ലക്ഷങ്ങളുടെ ചികിത്സയും കാര്യങ്ങളൊക്കെയാണ് ലഭിക്കുന്നത്. സത്യം പറയട്ടോ, ഞാൻ പേഴ്സണലി ഞാൻ പറയണമെങ്കിൽ ഈ ഒരു വീഡിയോസ് ഒക്കെ കണ്ടിട്ട് 28 ലക്ഷവും 50 ലക്ഷവും 1 കോടിയൊക്കെ ആൾക്കാർ ഇതേപോലെ ഡൊണേഷൻ കൊടുത്തിട്ട് ചികിത്സ നടത്തണം എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിന്റെ ഒരു അവസ്ഥ, ചിലപ്പോൾ ഇത് കിട്ടാത്ത എത്തുമാത്രം ആൾക്കാർ നമ്മളെ ഈ നാട്ടിൽ കാണും. ഇത്രയും വലിയ ചെലവൊക്കെയാണ് ഓരോ അസുഖത്തിന് വരുന്നതെന്ന് ആലോചിക്കുമ്പോൾ നമുക്കിവിടെ കഞ്ഞി കുടിച്ച് ജീവിക്കാൻ പറ്റുന്നത് തന്നെ വലിയ വലിയ സന്തോഷമാണെന്ന് ചിലപ്പോൾ തോന്നിപ്പോ. ഈ അസുഖങ്ങളെ കാര്യങ്ങളൊക്കെ കുറിച്ച് നമ്മൾ അറിയുമ്പോഴേ ഇതൊക്കെ ശരിക്കും നമ്മളെ ഗവൺമെന്റിന്റെ ഒരു ഫോൾട്ട് ഉണ്ടോ എന്നുള്ള കാര്യം ചിലപ്പോൾ ചിന്തിക്കേണ്ടി വരും. അതേപോലെ തന്നെ ഈ ചാരിറ്റി നടത്താൻ വരുന്നവരുടെ അവർ മറ്റൊരു ഉദ്ദേശമുണ്ട്, അവർക്ക് വരുന്ന പല ഉദ്ദേശമുണ്ട്. അവർക്ക് ചാരിറ്റി നടത്തണം, സ്വയം വളരുകയും ചെയ്യണം. ചാരിറ്റി നടത്തണം, സ്വയം വളരുകയും ചെയ്യണം. ഫിറോസ് കുന്നംപറമ്പിൽ ചെയ്യുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർക്ക് പുള്ളിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് അസുഖങ്ങൾ കാര്യങ്ങൾക്കൊക്കെ ചികിത്സയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എമൗണ്ട് കിട്ടിയിട്ട് 20% അവരെടുത്താൽ 80% ഇവർക്ക് കിട്ടി, അവർക്ക് ചെറിയ നല്ല കാര്യങ്ങൾ നടക്കുമ്പം അല്ലേ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, വൃദ്ധരായാലും കൊച്ചു കുട്ടികളായാലും സ്ത്രീകളായാലും. അപ്പൊ അവർക്കൊക്കെ ഒരു സഹായം ഇയാൾ വഴി കിട്ടുമ്പം നമുക്കൊരു സന്തോഷം തന്നെയാണ്. അത് ഒരുപക്ഷെ നമ്മുടെ സിസ്റ്റത്തിനോ അല്ലെ നമ്മളെ ഗവൺമെന്റിനോ കൊടുക്കാൻ പറ്റുന്നില്ല, അത് മൂന്നാമതൊരു ആള് വന്ന് ചെയ്യുമ്പം അത് ഉറപ്പായിട്ടും വലിയൊരു കാര്യം തന്നെയാണ്. നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ വന്ന് കമന്റിൽ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാം, സംസാരിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണാം. ബൈ.